ഹലോ നമസ്കാരം, എല്ലാവർക്കും ജെഫാക്സിന്റെ ടോപ്പ് 7ലേക്ക് സ്വാഗതം. നമ്മളിൽ പലരും വീടുകളിൽ പക്ഷികളെ വളർത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ്, അവയെ നോക്കിയിരുന്ന് ആസ്വദിക്കുന്നവരും ഒക്കെയാണ്. എന്നാൽ നമ്മളിന്ന് കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള 7 പക്ഷികളെയാണ്. ഇന്നത്തെ ടോപ്പ് 7ൽ 7ാം സ്ഥാനത്തുള്ളത് ബീ ഈറ്റേഴ്സ് എന്ന് പറയുന്ന പക്ഷിയാണ്. ഇവയെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ആഫ്രിക്കയിലും ഏഷ്യയിലുമാണ്. യൂറോപ്പിൻ്റെയും ഓസ്ട്രേലിയയുടെയും ന്യൂ ഗിനിയയുടെയും പല ഭാഗങ്ങളിലായും ഇവയെ കണ്ടുവരുന്നുണ്ട്. ഇവയുടെ ഏറ്റവും പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് തേനീച്ചകളാണ്. അതിൽ നിന്നാണ് ഇവയ്ക്ക് ബീ ഈറ്റേഴ്സ് എന്ന് പറയുന്ന പേര് കിട്ടിയിരിക്കുന്നത്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവയുടെ നിറം തന്നെയാണ്. വളരെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള എടുത്തു നിൽക്കുന്ന നിറമാണ് ഇവയ്ക്കുള്ളത്. ആറാം സ്ഥാനത്തുള്ളത് സ്കാലഡ് മക്കാവോ എന്ന് പറയുന്ന ഒരിനം തത്തയാണ്. ഇവയെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് സൗത്ത് അമേരിക്കയിലാണ്. കൂടാതെ ഹോണ്ടിയുറാസിന്റെ ദേശീയ പക്ഷി കൂടിയാണ് സ്കാലഡ് മക്കാവോ. കാട് നശിക്കുന്നതിനാലും പക്ഷി വിൽപ്പന കൊണ്ടും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരിനം പക്ഷി കൂടിയാണ് സ്കാലഡ് മക്കാവോ. ടോപ്പ് 7ൽ 5ാം സ്ഥാനത്തുള്ളത് ബേർഡ്സ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന പക്ഷിയാണ്. ഇവയെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ന്യൂ ഗിനിയയിലും ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങളിലുമാണ്. ഇവയിൽ തന്നെ 12ഓളം ഇനങ്ങളുണ്ട്. ഇവയുടെ കടുപ്പമുള്ള നിറവും ഇണചേരാനായി ഇവർ ചെയ്യുന്ന വിചിത്രമായ നൃത്തവുമാണ് ഇവയെ മറ്റു പക്ഷികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. കിങ്ഫിഷർ അല്ലെങ്കിൽ പൊന്മാനെ പറ്റി ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ടൊന്നും പറഞ്ഞു തരേണ്ടതായിട്ടില്ല എന്ന് എനിക്കറിയാം. നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന പക്ഷികളിൽ ഒന്ന് തന്നെയാണ് കിങ്ഫിഷർ. എങ്കിലും നിങ്ങൾക്ക് കിങ്ഫിഷറിനെ പറ്റി അറിയാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ അറിവിനായിട്ട് ഞാൻ പറഞ്ഞുതരാം. ലോകത്തിലെമ്പാടുമായി കിങ്ഫിഷറിൽ തന്നെ 112ഓളം വർഗ്ഗങ്ങളാണുള്ളത്. ഈ 112 ഇനത്തിൽ 12 എണ്ണമാണ് ഇന്ത്യയിലുള്ളത്. ഇവയെ മറ്റുള്ള പക്ഷികളിൽ നിന്ന് എടുത്തു നിർത്തുന്നത് ഇവയുടെ കോൺട്രാസ്റ്റ് കൂടിയ കളറുകൾ തന്നെയാണ്. ടോപ്പ് 7ൽ 3ാം സ്ഥാനത്തുള്ളത് ക്വെറ്റ്സാൽ എന്ന് പറയുന്ന പക്ഷിയാണ്. ഇവയെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് മെക്സിക്കോയിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെ നീളമുള്ള വാലുകളും പല നിറങ്ങളിലുള്ള ഇവയുടെ തൂവലുമാണ്. ഗ്വാട്ടമാല എന്ന് പറയുന്ന രാജ്യത്തിന്റെ ദേശീയ പക്ഷി കൂടിയാണ് ക്വെറ്റ്സാൽ. പീകോക്ക് അല്ലെങ്കിൽ മയിലാണ് ടോപ്പ് 7ന്റെ 2ാം സ്ഥാനത്തുള്ളത്. സത്യത്തിൽ ഇവയുടെ പേര് പീഫൗൾ എന്നാണ്. ഇതിലെ ആൺവർഗത്തിന് പീകോക്ക് എന്നും പെൺവർഗത്തിന് പീഹൻ എന്നുമാണ് അറിയപ്പെടുന്നതെങ്കിലും പൊതുവിൽ നമ്മൾ വിളിക്കുന്നത് ഇവയെ പീകോക്ക് എന്നാണെന്ന് മാത്രം. ഇവയിൽ തന്നെ 3 ഇനങ്ങളുണ്ട്. അതിൽ 2 എണ്ണവും കാണപ്പെടുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ തന്നെ കാണപ്പെടുന്ന നീലയും പച്ചയുമുള്ള 2 ഇനങ്ങളും കോങ്കോയിലുള്ള മറ്റൊരു ഇനവുമാണ് ഈ 3 എണ്ണം. നമ്മുടെ ടോപ്പ് 7ൽ 1ാം സ്ഥാനത്തുള്ളത് വിക്ടോറിയൻ ക്രൗൺ പീജിയൻ എന്ന് പറയുന്ന ഒരിനം പ്രാവാണ്. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത കിരീടം പോലെ ഇവയുടെ തലയിലുള്ള തൂവലുകളാണ്. ഇതിൽ നിന്നാണ് ക്രൗൺഡ് പീജിയൻ എന്ന് പറഞ്ഞ പേര് ഇവയ്ക്ക് ലഭിച്ചത്. ഇവയുടെ നിറം പൊതുവിൽ ഡാർക്ക് ഗ്രേയും കഴുത്തിന് താഴെയായി മെറൂൺ കളറുമാണ്. ഇവയെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് ന്യൂ ഗിനിയ എന്ന് പറയുന്ന രാജ്യത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പ് 7 വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ടോപ്പ് 7 ലിസ്റ്റിൽ വരാതെ പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും പക്ഷിയുടെ പേരുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ടേക്ക് കെയർ, ഗുഡ് ബൈ.